ഗൈസ് വെൽക്കം ബാക്ക്. അപ്പോൾ ഗൈസ് നമ്മൾ ഇന്നത്തെ പരിപാടി എന്ന് പറയുകയാണെങ്കിൽ ഗൈസ് ഇന്ന് ഞാൻ റിവ്യൂവിന് പോകട്ടെ. അപ്പോൾ അത് ഏത് വണ്ടിയാണെന്നൊക്കെ ഈ വർക്ക്ഷോപ്പിൻ്റെ അകത്ത് കിടപ്പുണ്ട്. പിന്നെ ആ വണ്ടി ആരുടെ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആ ഒരു ഗ്ലാസിൻ്റെ താഴെ, അതായത് താഴെയായിട്ട് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട് അത് പേരൊക്കെ. അപ്പോൾ നമ്മൾ നേരെ പോകണം. എൻ്റെ പൊന്നി ഇതെന്തോ അവിടെ ഇവിടെ വല്ല ഉത്സവം വല്ലതും നടക്കുവാണ് ഇവിടെ. എൻ്റെ പൊന്നി സെറ്റാക്കിയിട്ടുണ്ടല്ലേ. എന്തായാലും ഒരു അടിപൊളി സെറ്റപ്പായിട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, കൊള്ളാം അല്ലേ. ഓക്കെ, റിവീലിന് എത്ര മിനിറ്റ് കൂടെ ഉണ്ടേ ചേട്ടാ? റിവീലിന് എത്ര മിനിറ്റ് കൂടെ ഉണ്ട്? 5 മിനിറ്റ് കൂടെ ഗൈസ് റിവീലിന്. ഇനി ഉണ്ടോ ഇവിടെ 5 മിനിറ്റ്? പക്ഷേ ഞാനിത് താമേജ് ഇറങ്ങി അതുകൊണ്ടാട്ടോ. എനിക്കറിയായിരുന്നു ഇവിടെ വന്ന് എന്താ പറഞ്ഞാൽ വീണ്ടും 5 മിനിറ്റിൻ്റെയും സമയം പോകുമെന്ന്. കുഴപ്പമില്ല അല്ലേ, നമുക്കതൊന്നും ഒരു സീനുള്ള കാര്യമല്ല. എൻ്റെ പൊന്നെ എല്ലാം അടിപൊളിയായിട്ടുണ്ടല്ലേ. തീയും കാരണം പെട്രോൾ വണ്ടിയില്ലേ, അപ്പോൾ തീയൊക്കെയാണെങ്കിൽ പൊട്ടിക്ക് തെറിക്കൂലേ. അങ്ങനത്തെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. എനിക്കൊന്നും വല്ല എന്തുവാ ഇതായിരിക്കും, വല്ല എഫക്ട്സ് വല്ലതും ആയിരിക്കും. അത് തീ ആയിരിക്കില്ല, ചിലപ്പം വല്ല സ്പ്രേയോ അങ്ങനെ എന്തോ ആയിരിക്കും. അല്ലാതെ തീയൊന്നും അങ്ങനെ കത്തിച്ചേക്കില്ല. ഇതൊക്കെ തീപ്പൊരി തന്നെയാണ്, കാരണം അതൊക്കെ കുറേ ഡിസ്റ്റൻസിലല്ലേ, അങ്ങനെ അടുത്ത് നിൽക്കില്ലല്ലോ. എൻ്റെ മുന്നേ 2 സൈഡിലായിട്ട് തീയടാ കത്തിപ്പിടിക്കൂലേ ഇല്ലേ. ഇതൊന്നും തീ ആയിരിക്കില്ലല്ലോ, ആർട്ടിഫിഷ്യൽ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. എന്തെങ്കിലും പിന്നെ ഒരു VSFX ഒക്കെ കൂട്ടി അങ്ങനെ ചെയ്യുന്നതായിരിക്കും. അങ്ങനെ ആയിരിക്കും ഗൈസ്. അപ്പോൾ ഞാൻ ഈ വണ്ടിയുടെ ഇൻറ്റീരിയർ ഒന്ന് കയറി നോക്കട്ടെ. അപ്പോൾ ഗൈസ് കഴിഞ്ഞ ദിവസം നമ്മൾ വണ്ടി സെല്ലാക്കി വീഡിയോ ഞാൻ ഇട്ടിരുന്നുണ്ട്. അപ്പം അത് ശരിക്കും ആ വണ്ടി പോയി. പിന്നെ ഞാൻ പുതിയൊരു വണ്ടി മേടിച്ചാണ് ഈ വണ്ടി. അപ്പം ആ വണ്ടിയിൽ എങ്ങനെയായിരുന്നോ അതുപോലെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇൻറ്റീരിയർ കാർബൺ ഫൈബറെല്ലാം അടിച്ച് സെറ്റാക്കി അവർ ചെയ്തിട്ടുണ്ട്. കൊള്ളാം, ഇഷ്ടപ്പെട്ടു. ഇത് ആരായിരിക്കുമല്ലോ ചെയ്തത് ഗൈസ്. അപ്പം നമുക്ക് നാളെ വന്ന് ഇവിടെ പേയ്മെൻറ്റ് ചെയ്യണം, ഇല്ലെങ്കിൽ അവന്മാർ തന്നെ ഇടിക്കും കേട്ടോ. നമുക്ക് ഈ ഒരു ഇൻറ്റീരിയറോടെ നോക്കാം എങ്ങനെയാണ്. എൻ്റെ പൊന്നെ ഗൈസ്, കൊള്ളാം അല്ലേ. കുഴപ്പമില്ലാത്ത വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇത് ഇത്രമാത്രം റൊട്ടേറ്റ് ആവുന്നു, കുഴപ്പമില്ലല്ലോ. നല്ലൊരു ഓടി ഓടിക്കാൻ പറ്റും, കുഴപ്പമില്ല. ഹോണില്ല മറ്റൊക്കെ തന്നെയാണ്, കുഴപ്പമൊന്നുമില്ലേ, കുഴപ്പമില്ലല്ലേ. കൊള്ളാം. ഇത് ആരുടെ വണ്ടിയാണെന്ന് വെച്ചാൽ ദിസ് ഈസ് ഫോർ മീ. ഇതെൻ്റെ വണ്ടിയാണ്. അപ്പം നവീൻ വൈറ്റി എൻ്റെ വണ്ടിയാണ് കേട്ടോ, പറഞ്ഞില്ലെന്ന് വേണ്ട. ഇവിടെ ആരും ഇല്ല, ഇവിടെ ഇരിക്കാൻ ഇവിടെ ആരും ഇല്ല കേട്ടോ. കാരണം അവിടെ 2 ചേട്ടന്മാരേ ഉള്ളൂ. ഓക്കെ, 2 ചേട്ടന്മാരേ ഉള്ളൂ ഇവിടെയൊക്കെ. അതെന്താ ഇവിടെ ഷോറൂമിൽ 2 ചേട്ടന്മാർ മാത്രം? ഓക്കെ, നോക്കാട്ടോ. എൻ്റെ പൊന്നി അതെന്തുവാടേ കാഴ്ചത് പൊട്ടതൊരു സാധനം വന്ന് പൊന്തി നിന്ന് എന്തുകൂടെ. റിവീലായെന്നോ പോയി, റിവീലായെന്നുള്ളതിൻ്റെ സിഗ്നലായിരിക്കും ഗൈസ്. റിവീൽ ചെയ്യാൻ നമുക്ക് വണ്ടി. ലെറ്റ്സ് ഗോ ഗൈസ്, ലെറ്റ്സ് ഗോ. നമ്മൾ റിവീൽ ചെയ്യാനായിട്ട് പോകാൻ നമ്മുടെ വണ്ടി. എടാ അടിപൊളി, റിവീലാക്കാനായിട്ട് ഒരു 3 ഇപ്പോൾ സമയം പറഞ്ഞ് ഞാൻ ഇറക്കി. എൻ്റെ പോരെ. അപ്പോൾ ചേട്ടാ ബൈ. ഓക്കെ, അപ്പം നമ്മൾ നേരെ വണ്ടി എടുത്ത് പോകട്ടെ. എൻ്റെ ഇപ്പോൾ സന്തോഷം പിടിച്ച നിമിഷം വേറെ ഇല്ല. എടാ നമ്മൾ സെറ്റാക്കുന്ന വണ്ടി. പോട്ടെ. ഓക്കെ, നമ്മൾ നിൽക്കാനായിട്ട് പതിയെ നോക്കട്ടെ. ഇതിലേ പോകണം, അതിലേ പോകണം, ഇതിലേ പോകല്ലേ, പക്ഷേ അതിലേ പോകല്ലേ. കാരണം അതാണ് തട്ടി ഇങ്ങനെ ഫ്ലൈറ്റ് ഒന്നും അകത്ത് ഭാഗ്യം. ചിലപ്പോൾ മേ ബി ഫ്യൂച്ചറിൽ ചിലപ്പോൾ വരും കണ്ടോ. നമുക്ക് ഫ്ലൈറ്റ് കാര്യങ്ങളൊക്കെ വരും. നമുക്ക് വണ്ടി വിട്ടിട്ട് നാളെ രാവിലെ കാണാം ഗൈസ്. അപ്പോൾ ഗുഡ് മോർണിംഗ് ഗൈസ്. അപ്പോൾ നമ്മൾ രാവിലെ ഇറക്കമൊക്കെ എണീറ്റിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോഴാണ് ഒന്ന് ശരിയായത്. ഓക്കെ, അപ്പോൾ നമ്മൾ നേരെ വന്നിട്ടുണ്ട്. നമ്മുടെ വണ്ടി ഒരു രക്ഷയില്ലാത്ത ലുക്കിൽ ഇന്നലെ ഇവിടെ കൊണ്ടിട്ടതാണ്. ചാവിയൊക്കെ ഇതിനകത്ത് ഞാൻ എടുത്തായിരുന്നു. ചാവി എടുത്തു, കുഴപ്പമില്ല. എൻ്റെ കൈ ഇരിപ്പുണ്ടോ എന്ന് തപ്പിയതാട്ടോ, ഇല്ലെങ്കിലേ ഞാൻ അകത്തിരി റൂം വെക്കേറ്റ് ചെയ്തിന് അവരെന്നെ തെറി വിളിക്കും. നമുക്കിനി നേരെ പോകേണ്ടത് നമ്മുടെ വർക്ക്ഷോപ്പിലോട്ടാണ്. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ക്യാഷ് പേയ്മെൻറ്റ് കൊടുക്കണം. അതായത് പിന്നെ നമുക്ക് വണ്ടി വീണ്ടും വർക്കിന് കൊടുക്കണം കേട്ടോ. ഇതിപ്പോൾ ഫുൾ റിവീലല്ല കഴിഞ്ഞത്, ഹാഫ് റിവീലാണ്. ഇനിയിപ്പോൾ ഫുൾ റിവീലിൻ്റെ വീഡിയോ ഉടനെ തന്നെ വരും കേട്ടോ. നമുക്കിനി മൊത്തത്തിലുള്ള റിവീൽ അതൊരു 3 വീക്ക് 3 ആഴ്ച കഴിഞ്ഞിട്ട് നമ്മുടെ മറ്റേ റിവീൽ വീഡിയോ വരും. അപ്പോൾ സ്റ്റേ ട്യൂൺഡ് ഗൈസ്. അപ്പോൾ നമ്മളതാ നേരെ വന്നിട്ടുണ്ട്. കാരണം നമ്മളെ ഇനിയും പൈസ കൊടുക്കാൻ വൈകി കഴിഞ്ഞാൽ ആൾക്കാർ വഴക്ക് പറയും കണ്ടോ. കാരണം നമ്മൾ വർക്കിനെല്ലാം കൊടുക്കുമ്പോഴേ ഇവിടെ ആളുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അറിഞ്ഞു നമുക്ക് ഇറങ്ങാൻ വേണ്ടിയെന്ന്. ആളിപ്പോൾ വരുമായിരിക്കും കേട്ടോ. അവർ ഇപ്പോൾ രാവിലെ കട തുറന്നതിലേ ഉള്ളൂ, എന്തെങ്കിലും വർക്കിനായിട്ട് പോയിരിക്കും. നമുക്ക് വെയിറ്റ് ചെയ്യാൻ ഗൈസ്. ഓക്കെ, ഇവിടെ ആൾ വന്നിട്ടുണ്ട് കേട്ടോ. ചേട്ടാ പേയ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ ബൈ ചേട്ടാ. ഓക്കെ, നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്, പേയ്മെൻറ്റൊക്കെ ചെയ്തു. ഞാൻ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തോട്ടോ. അവിടെ പേയ്മെൻറ്റ് ചെയ്യുന്നത് അങ്ങനെ കാണിച്ചു കൂടല്ലോ, കാരണം നമ്മുടെ UP പിന്നൊക്കെ എല്ലാം കാണിക്കുന്നതുകൊണ്ട് ഞാൻ കാണിച്ചില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ നേരെ വണ്ടി എടുത്ത് ഇവിടെ നിന്ന് പോകാം കേട്ടോ. റിവേഴ്സ് എടുത്തേക്കാം. ഇനിയിപ്പോൾ നമ്മൾ നേരെ ഫുഡ് അടിക്കാനായിട്ട് പോകുന്നത്. നമ്മൾ ഇതുവരെ നല്ല വിശപ്പുണ്ട്.
പാരാത്രി 1 മണിക്കാണ് ഇവിടെ റിവ്യൂ നടന്നത്. നിങ്ങൾ കണ്ടായിരുന്നല്ലോ. 1 മണി, കൃത്യം 1 മണി 12 മണിയാവാൻ പോണ്. സോറി 1 മണിയാവാൻ പോണ്. പിറ്റേ ദിവസം എനിക്കാകെ 3-4 മണിക്കൂറുകൾക്ക് എൻ്റെ പള്ളി പോയി ഇടിച്ച് കേട്ടോ. നമുക്ക് ഈ വണ്ടിയെ ഭയങ്കര അലമ്പാട്ടോ. ഇതേ പറയല്ല, ഭയങ്കര ലാഗും ഭയങ്കര പൊട്ടിപ്പും ഭയങ്കര സൗണ്ട്. എനിക്ക് ഒരുമാതിരി അങ്ങ് പിടിക്കുന്നില്ല. ഇത് കഷ്ടമാണെന്ന് നോക്കണേ. എപ്പോഴൊന്നും നേരെ വിടുന്ന വണ്ടി എടുത്ത് നമുക്ക് വന്ന് ഫുഡ് കഴിക്കാം. ഓടി ഇതിലെ ടിപ്പർ ഓടിക്കുന്നതാണെങ്കിലേ ഈ സത്തം അങ്ങനത്തെ ഫീലാ. ഓടിക്കുന്നില്ല. ഇനിയിപ്പം ഒന്ന് അതിൻ്റെയൊക്കെ വർക്കൊക്കെ കൊടുക്കണം ഗൈസ്. കാരണം ഇല്ലെങ്കിൽ ഭയങ്കര സീനാവും ഗൈസ്. എന്തെങ്കിലും ആവുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. വണ്ടി ലുക്കിൽ ഇങ്ങനെ കിടക്കുന്നതേ ഉള്ളൂ. ഞാൻ ഇപ്പോൾ ഇനി ഫുഡ് അടിക്കട്ടെ. നല്ല വിശപ്പുണ്ട്. വല്ല ഹെവി ആയിട്ട് വല്ല ബർഗറോ വല്ല ഷാർജയോ അങ്ങനെ എന്തെങ്കിലും കുടിക്കാം നമുക്ക്. ഇത് നമ്മൾ വർഷോപ്പ് കണ്ട ചേട്ടനല്ലടാ, വേറെ ആടാ. നമുക്ക് നോക്കാം കേട്ടോ ഇവിടെ എന്തൊക്കെ ഉണ്ടെന്ന്. ഹായ് ചേട്ടാ. ഹായ് മോനെ. ഓക്കെ അവിടെ ചേച്ചിയാണല്ലേ. ഇവിടെ എന്താ ഉള്ളത് നോക്കട്ടെ. എന്താ ഉള്ളത്? ഓക്കെ ചേച്ചി, ഒരു ബീഫ് ബർഗറും പിന്നെ ഒരു ഷാർജ അല്ലെങ്കിൽ ഒരു ഷാർജ പോരട്ടെ ചേച്ചി. ഞാൻ അവിടെ ഇരിക്കാം. ഞാനേ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇവിടെ ഇരിക്കണോ അവിടെ ഇരിക്കണോ ഞാൻ അതാ ആലോചിക്കുന്നത്. ഓക്കെ നമ്മൾ ആ ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങിയിട്ടുണ്ട്. കുറച്ച് നേരം എടുത്തു തുടങ്ങാം. നല്ലോണം തോനെയും മേടിച്ച് നിന്നു. കാരണം നല്ല വിശപ്പുണ്ടായിരുന്നു ഗൈസ്. നിങ്ങളിങ്ങനെ വെളിയിൽ നിന്ന് മേടിച്ച് കഴിക്കുന്നത് വല്ലപ്പോഴും മേടിച്ച് കഴിക്കാം കേട്ടോ. എന്തുവാണ് എൻ്റെ ഭാഷ, എൻ്റെ നാക്ക് ഭയങ്കര കുഴപ്പമാണോ. വണ്ടിയും കുഴപ്പമില്ല, നാക്ക് കുഴപ്പമില്ല. കഷ്ടമെന്ന് നോക്കണേ കുഴപ്പമില്ല. നിങ്ങൾ ഇങ്ങനെ അധികം വെളിയിൽ നിന്ന് ഫുഡ് കഴിക്കാതിരിക്കുന്നതാണ് ഗൈസ് നല്ലത്. എൻ്റെ പൊന്നെ, ആ കടക്കാരെന്നെ വിളിച്ച് തെറി വിളിക്കുമല്ലോ ദൈവമേ. നിങ്ങൾ ആ വെളിയിൽ നിന്ന് ഇങ്ങനെ ഫുഡ് മേടിച്ച് കഴിക്കാതിരിക്കുക ഗൈസ്. വല്ലപ്പോഴും കഴിക്കാം. അതാണ് ഗൈസ് നല്ലത്. നമ്മുടെ ഹെൽത്തി ആയിട്ട് ഇരിക്കുമല്ലോ. വല്ലപ്പോഴും ഇങ്ങനെ മന്തിയൊക്കെ കഴിക്കാൻ, അതൊക്കെ പ്രോട്ടീനുള്ളതാണ്. മന്തി റൈസ് അത് നമ്മുടെ കാർബോഹൈഡ്രേറ്റ് കുറഞ്ഞ അരിയല്ലേ ഗൈസ്. അപ്പോൾ അതൊക്കെ തിന്നാം നമുക്ക്. വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ ഗൈസ്. ഭയങ്കര ലാഗാട്ടോ എൻ്റെ ഫോൺ. ഇത് എന്താണ് കുഴപ്പമെന്ന് എനിക്കറിയില്ല. വീഡിയോ എടുക്കാൻ നേരത്തെ മാത്രം ഭയങ്കര ലാഗാണ്. അപ്പോൾ അതൊരു സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ ഈ വിവോ Y27 ഉള്ള എല്ലാ ഗെയിമിലും ഉണ്ടോയെന്ന് എനിക്ക്, എല്ലാ ഫോണിലും ഉണ്ടോയെന്ന് എനിക്കറിഞ്ഞൂടാ. ഗെയിം സ്പേസ് ഉള്ള സാധനം എടുത്തിട്ടാണ് എനിക്ക് കുറച്ച് ഒരു ഗ്യാപ്പ് ഇട്ട് നമുക്ക് വണ്ടി ഇവിടെ ഇട്ടിട്ട് ഞാൻ ജസ്റ്റ് വണ്ടിയുടെ സൗണ്ട് ഒന്ന് നിങ്ങൾക്ക് കേൾപ്പിച്ച് തരാം. ഇതാക്കിയിട്ട് ഇതിൽ നിങ്ങൾ ആ സൗണ്ട് കേൾപ്പിച്ചു തരാം. ഇതിനാ സൗണ്ട് ഒന്ന് കേൾപ്പിച്ച് തരാം. ജസ്റ്റ് ആ സൗണ്ട് ഒന്ന് കേൾപ്പിച്ച് തരാം. നിങ്ങളൊന്ന് കേട്ടോക്കെ നോക്കണം. ഞാൻ ജസ്റ്റ് പറയാൻ നിങ്ങൾ കേട്ടോണം. കേട്ടോ വേണം. നിങ്ങളിപ്പോൾ കേട്ടോക്കെ. 3, 2, 1 ഗോ. കേട്ടോ നോക്കിക്കണേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബോടെ ചെയ്യുക. അടുത്ത ചാനൽ ഒരു കിടക്കാച്ച വീഡിയോ ആയിട്ട് വരാം. സോ ബൈ ഗൈസ്.